ഇന്നലെ നമുക്കിവിടെ കണ്ടൊരു നല്ല മഴയായിരുന്നേ, കാറ്റും മഴയും ഒക്കെ ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ പറമ്പിലേക്കൊന്നൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ചെറിയെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് കൊണ്ടുവന്ന് നട്ട ചെടിയൊക്കെ ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാഴ്ചകളിലൊന്നാണിത്. ഇന്നലെ ഇതിവിടെ ഉണ്ടായിരുന്നില്ല, നല്ല ഇടിയായിരുന്നു ഇന്നലെ. അപ്പോൾ ഇടിപൊട്ടിയപ്പോൾ കൂൺ മുളച്ചെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എഡിബിൾ മഷ്റൂം ആണോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വലിയ വലിയ സന്തോഷങ്ങൾക്കൊന്നും കാത്തിരിക്കണ്ട. ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാഴ്ചകൾ കാണുമ്പോഴുള്ള സന്തോഷമില്ലേ, അതൊക്കെ തന്നെ മതിയെന്നേ. നിങ്ങളൊന്ന് പറമ്പിലൊക്കെ ഇറങ്ങി നോക്കിയേട്ടാ, ചിലപ്പോൾ ഇതുപോലുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും.